ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഒരു പ്രോഡക്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒന്നാണ്, വേറൊന്നുമല്ല. അമ്മമാർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സാധനമാണ് കത്തിയാണിത്. ഒരു സെറ്റായിട്ട് വരുന്നതാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. നല്ല മൂർച്ചയുണ്ട്. ഒരു വലിയ കത്തിയുണ്ട്, പിന്നെ അതിൻ്റെ താഴെയുള്ളത് അങ്ങനെ 4 കത്തിയുണ്ട്. പിന്നെ മീനൊക്കെ കട്ട് ചെയ്യുന്നത് വേണ്ടിയിട്ടുള്ള ഒരു കത്രികയുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പീൽ ചെയ്യുന്ന ഒരു ഇതുണ്ട്. പിന്നെ കുഞ്ഞ് കത്തി, ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞ് കത്തി. എനിക്കിതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട. നല്ലൊരു കുഞ്ഞ് കത്തിയുണ്ട്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്തുള്ളത്. 4 കത്തി, ഒരു കത്രിക, ഒരു പീൽ ചെയ്യുന്ന ഒരിത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം.